നോമ്പ് മോനെ നോമ്പ് അനുഷ്ഠിക്കണമെന്ന് പറഞ്ഞ എൻ്റെ കുട്ടി ചോദിച്ചില്ല എന്നോട്. അതെന്ന് പറഞ്ഞാൽ ഞാൻ ക്വാർട്ടേഴ്സിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ എൻ്റെ വീടിൻ്റെ അടുത്തൊരു ഖദീജാത്തുണ്ട്. ഖദീജാത്ത നോമ്പും കിട്ടായ ഒന്നാം നോമ്പും രണ്ടാം നോമ്പും കിട്ടാകുമ്പോൾ അവൻ്റെ പഠിച്ചവനെ എന്തോ ഒരു ക്ഷീണമെന്ന് അറിഞ്ഞോട്. അപ്പം അത് എന്താണ് സത്യം മറ്റുള്ളവരൊന്നും പറഞ്ഞ സത്യം എന്താണോ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്ത് ദൈവത്തിന് അള്ളാനെ മറന്ന് പറയല്ല കാണിക്കല്ല. ഞാൻ നോമ്പ് എടുക്കാൻ തുടങ്ങി. വീട്ടിൽ നിന്ന് ചന്ദ്രനോടും പറഞ്ഞു. ഇത് ഞങ്ങൾ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല. മോനോടും പറഞ്ഞപ്പോൾ ഓരൊക്കെ സപ്പോർട്ട് ചെയ്ത് ഞാൻ 27 നോമ്പെടുത്ത് എനിക്കൊരു പ്രശ്നം ഉണ്ടായില്ല. എങ്ങനെയെന്ന് പറഞ്ഞാൽ നിങ്ങൾ പിന്നെ അതേമാതിരി സുബൈക്ക് നീച്ചിട്ട് അത്താഴം കഴിക്കും. നെയ്യത്തേക്കാൻ എനിക്ക് എഴുതി തന്നിരുന്നു. അത് ഞാൻ പിന്നെ ഡയറി ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ നോക്കിയിട്ട് ഞാൻ പറയും പിന്നെ ഞാനിത് ദോഷമാണെങ്കിൽ എന്നോട് പൊറുക്കണം അല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ദൈവങ്ങളൊക്കെ ഒന്ന് തന്നെയാണ്, അള്ള പിന്നെ ഈശ്വരനൊക്കെ ഒന്ന് തന്നെയാണ്. അതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് അങ്ങനെ ചെയ്തു പോകുന്നു. എനിക്കൊരു കുഴപ്പമുണ്ടായില്ല. പിന്നെ കുട്ടീനോട് പറയാൻ 12 നോമ്പ് പിന്നെ എടുത്ത് ഞാൻ. പിന്നെ ഈ ഓപ്പറേഷൻ കഴിഞ്ഞേരം എനിക്ക് പിന്നെ